ഹലോ, എല്ലാവർക്കും നമസ്കാരം. വെൽക്കം ബാക്ക് ടു നാജ താജ് അടുക്കള. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന ഒരു ചൈനീസ് ഡിഷായ ബേൺഡ് ഗാർലിക് ചിക്കൻ ഫ്രൈഡ് റൈസാണ്. ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയതാണ്. നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത്, ഇതിനെന്തെല്ലാം വേണമെന്ന് നോക്കാം. 100 ഗ്രാം മഷ്റൂം ചെറുതായി മുറിച്ച് ഉപ്പും മഞ്ഞളും ചേർത്ത് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് വേണം എടുക്കാൻ. പിന്നെ 100 ഗ്രാം ബോൺലെസ് ചിക്കൻ വേവിച്ചിട്ട് ചെറിയ ക്യൂബായി കട്ട് ചെയ്ത് വെക്കണം. 20 അല്ലി വെളുത്തുള്ളി ചെറുതായി മുറിച്ച് വെക്കണം. പിന്നെ സവോള ചെറുതായി അരിഞ്ഞത് 1/2 കപ്പ്, സ്പ്രിംഗ് ഓണിയൻ്റെ പച്ചഭാഗം ചെറുതായി മുറിച്ചത് 1/4 കപ്പ്, സ്പ്രിംഗ് ഓണിയൻ്റെ വെള്ളഭാഗം ചെറുതായി മുറിച്ചത് 1/4 കപ്പ്, ഒരു മാഗിയുടെ ചിക്കൻ ക്യൂബ്, 2 കപ്പ് വെന്ത ചോറാണ് എടുത്തിരിക്കുന്നത്. ചോറ് വെക്കണേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നല്ലപോലെ അരി കഴുകി ശേഷം 15 മിനിറ്റ് കുതിർത്തിട്ട് ആ വെള്ളം കളഞ്ഞ് 1 ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കി അരി വറുത്തതിന് ശേഷം 1 കപ്പ് അരിക്ക് 2 കപ്പ് തിളച്ച വെള്ളം ഒഴിച്ച് വറ്റിച്ചെടുക്കണം. വെന്ത ഉടനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി നിരത്തിയിടണം. ഉപ്പ് പാകത്തിന്, 1 ടേബിൾ സ്പൂൺ സോയാ സോസ്, 3 ടേബിൾ സ്പൂൺ ഓയിൽ, ഞാൻ കോൺ ഓയിലാണ് ഉപയോഗിച്ചേക്കുന്നത്, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 2-3 പച്ചമുളക്, അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇനി നമുക്ക് ആദ്യം തന്നെ ഒരു പാൻ എടുത്ത് ചൂടാക്കി അതിലേക്ക് 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ചൂടായതിന് ശേഷം നമ്മൾ ചെറുതായി മുറിച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് വഴറ്റി നല്ല ഗോൾഡൻ ബ്രൗൺ ആവണ വരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. കരിഞ്ഞു പോകരുത്. നല്ല ഗോൾഡൻ ബ്രൗൺ ആയി കഴിയുമ്പോൾ നമുക്കത് ആ വെളുത്തുള്ളി കോരിയെടുക്കാം. എന്നിട്ട് ആ എണ്ണ മാറ്റി വെക്കാം. ഒരു അരിപ്പയിലേക്ക് ഇട്ടാൽ മതി. ആ എണ്ണ തന്നെ നമുക്ക് വീണ്ടും ചോറ് വെക്കാനായിട്ട് ആ എണ്ണ തന്നെ ഉപയോഗിക്കാം. അപ്പോൾ നല്ല ഫ്ലേവറുള്ള കിട്ടുമല്ലോ. ഞാൻ വെളുത്തുള്ളി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ എണ്ണ തിരിച്ച് വലിയൊരു വോക്കിനകത്തേക്ക് ഇട്ടു. എന്നിട്ട് അതിലേക്ക് ചെറുതായി മുറിച്ച സവാള ഇട്ട് കൊടുത്തു. എന്നിട്ട് സവാള ഇട്ട് വഴറ്റി കൊടുക്കുക. ഒരുവിധം ഒന്ന് വാടട്ടെ, വലിയ ബ്രൗണൊന്നും ആവണ്ട. അതൊരുവിധം വാടി കഴിയുമ്പോൾ നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സ്പ്രിംഗ് ഓണിയൻ്റെ വെളുത്ത ഭാഗം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് വഴറ്റി കൊടുക്കുക. മീഡിയം ഫ്ലെയിം, ഒരുവിധം നല്ല ഫ്ലെയിം ആയിരിക്കണം കേട്ടോ. വെച്ചാൽ ചൈനീസ് എല്ലാം അങ്ങനെയല്ലേ. ഞാനൊരു ചിക്കൻ്റെ ക്യൂബ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് മഷ്റൂം ഉണ്ടല്ലോ, മഷ്റൂം ചേർത്ത് കൊടുത്തു. മഷ്റൂം ഇങ്ങനെ വഴറ്റി വേണം വേവിക്കാൻ. വേവിച്ചിട്ടല്ല ചേർക്കുന്നത്, ഇതിലിട്ട് വഴറ്റി വേവിക്കുകയാണ് ചെയ്യണത്. നല്ലപോലെ വഴറ്റി വേവിക്കുക. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ആ ചെറുതായി മുറിച്ച് വെച്ച ചിക്കൻ ക്യൂബ്സും ഇട്ട് കൊടുക്കാം. എന്നിട്ട് വഴറ്റി കൊടുക്കുക. ഒരുവിധം നല്ല ഫ്ലെയിമിലാവണം കേട്ടോ. ഇനി നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് 2-3 ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എരിവ് ഇഷ്ടമാണെങ്കിൽ 3 ചേർക്കാം. എന്നിട്ട് വീണ്ടും വഴറ്റി കൊടുക്കുക. പിന്നെ സോയാ സോസ് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ സോയാ സോസാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ബാക്കി ഇരിക്കുന്ന ബാസ്മതി ചോറ് അരി ഉണ്ടെങ്കിൽ അത് വെച്ച് പെട്ടെന്ന് തയ്യാറാക്കാം കേട്ടോ. പിന്നെ ഇത് വഴറ്റി കൊടുക്കുക. ഞാനിപ്പോൾ ചോറ് വേവിച്ചെടുക്കുക ചെയ്ത്, എൻ്റെ അടുത്ത് ബാക്കി ചോറ് ഇരിപ്പുണ്ടായില്ല. അതുകൊണ്ട് ഫ്രഷായിട്ട് ഞാൻ വേവിച്ചെടുക്കുക ചെയ്ത്. 2 കപ്പ് ചോറെടുത്ത് ഞാൻ കുരുമുളക് പൊടിയും ഇട്ട് കൊടുത്തു. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഫുഡാണിത്. ഞാൻ ചോറും കൂടെ ചേർത്ത് കൊടുത്തു. ചോറ് വെന്ത് കഴിഞ്ഞാൽ നിരത്തി ഇടണം. അത് നല്ല ഒരു അരമണിക്കൂർ മുന്നേ ഇട്ട് വെക്കണം. നല്ലപോലെ തണുത്തതിന് ശേഷം വേണം ഇതിനകത്തേക്ക് ചേർക്കാൻ. പൊടിഞ്ഞു പോകരുത്. അരി നല്ല നീളത്തിൽ തന്നെ ഇരിക്കണം. അപ്പോൾ തണുത്തതിന് ശേഷമായിട്ടാകുമ്പോൾ അത് പൊടിഞ്ഞു പോകില്ല. ഞാനിപ്പോൾ എൻ്റെ എല്ലാ അരിയും ചേർത്ത് കൊടുത്തു. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഏകദേശം എല്ലാം ചേർത്ത് കഴിഞ്ഞ് നമുക്ക് ചേർക്കാനുള്ളത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കണ ഗാർലിക് ഉണ്ടല്ലോ, അതും സ്പ്രിംഗ് ഓണിയൻ്റെ ആ പച്ചഭാഗം ഉണ്ടല്ലോ, അതും കൂടെ ചേർക്കാനുള്ളൂ. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. സോയാ സോസും കുരുമുളക് പൊടിയും എല്ലാം നന്നായിട്ട് മിക്സ് ആവട്ടെ. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഞാൻ സ്പ്രിംഗ് ഓണിയൻ്റെ പച്ചഭാഗം ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ചേർക്കാനുള്ളത് ആ വെളുത്തുള്ളി പൊരിച്ച് വെച്ചിട്ടില്ലേ, അതാണ്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഫ്രൈഡ് റൈസ് ആയിട്ട് എളുപ്പത്തിൽ തയ്യാറാക്കുകയും ചെയ്യാം. ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റും. ഇപ്പോൾ ഏകദേശം എൻ്റെ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. ഞാനതൊരു സെർവിങ് ഡിഷിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഡിഷാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണേ. ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിയേക്കണം. എൻ്റെ വീഡിയോ കണ്ടതിനും കേട്ടതിനും താങ്ക് യു സോ മച്ച്. ഞാനിനി പുതിയ വീഡിയോ ആയിട്ട് വരുമ്പോൾ നമുക്ക് കാണാം കേട്ടോ.